ബാക്ക് ടു അവർ ചാനൽ. ഞാൻ ഷഹീറ സമീർ. ഞാൻ വന്നിട്ടുള്ളത് അമേരിക്കൻ ക്രേപ്പ് മെറ്റീരിയലിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. എല്ലാം തന്നെ പ്രിൻ്റഡ് ആയിട്ടുള്ള വളരെ റേറ്റ് കുറഞ്ഞ മെറ്റീരിയലാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് എറണാകുളം ജില്ലയിലുള്ള ആലുവ കീഴ്മാടാണ്. കീഴ്മാട് പഞ്ചായത്ത് ജംഗ്ഷനിൽ റോയൽ ബേക്കറിയുടെ അടുത്തായിട്ടാണ് കേട്ടോ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് കളക്ഷൻസിലേക്ക് പോകുന്നതിന് മുന്നേ പറയട്ടെ, നമ്മുടെ ഫോട്ടോസ് ആരും വാട്സപ്പിൽ ചോദിക്കേണ്ട, നമ്മുടെ വെബ്സൈറ്റിൻ്റെ അഡ്രസ്സ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള എല്ലാ മെറ്റീരിയൽസിൻ്റെ ഫോട്ടോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ എടുത്തു പറയാനുള്ള കാര്യം, ഇതിൻ്റെ മീറ്റർ പ്രൈസ് വരുന്നത്, ഈ അമേരിക്കൻ ക്രേപ്പിൻ്റെ മീറ്റർ പ്രൈസ് വരുന്നത് 55 rupees ആണ്. നിങ്ങൾ ബൾക്കായിട്ട് എടുക്കുമ്പോൾ നമ്മൾ നേരെ അത് ഹോൾസെയിൽ പ്രൈസിൽ തരും. അതായത് നിങ്ങൾ 10 meter എടുത്താൽ മതി. 10 meter എടുക്കേണ്ടത് ഈ ഒരു മെറ്റീരിയൽ തന്നെ 10 meter എടുക്കണ്ട, സൈറ്റിൽ കയറി നോക്കിയിട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ആയിട്ടുള്ള ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട്. അതിൽ ഏതെങ്കിലുമൊക്കെ ആയിട്ട് ടോട്ടൽ ക്വാണ്ടിറ്റി 10 meter എടുത്താൽ മതി. അതാണ് പ്രത്യേകം എടുത്തു പറയാനുള്ള കാര്യം. അപ്പോൾ 10 meter എടുക്കുമ്പോൾ നേരെ ഹോൾസെയിൽ റേറ്റിലായിട്ട് മാറും കേട്ടോ ഇതിൻ്റെ എമൗണ്ട്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞില്ലേ 55 എന്നുള്ളത് നേരെ 40 rupees മാറും കേട്ടോ. അങ്ങനെ ഓരോ ഐറ്റത്തിൻ്റെയും ആക്ച്വൽ പ്രൈസിൽ നിന്ന് നേരെ ഹോൾസെയിൽ പ്രൈസിലേക്ക് മാറി കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ ലോ കോസ്റ്റിൽ ഐറ്റംസ് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിനി ഇന്നത്തെ കളക്ഷൻസിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ക്രേപ്പ് മെറ്റീരിയലിൻ്റെ വിഡ്ത് വരുന്നത് 41 inches ആണ്. മീറ്റർ പ്രൈസ് ആണ് ഞാൻ ആദ്യമേ പറഞ്ഞത് 55 rupees എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതേ നല്ലൊരു സൂപ്പർ ആയിട്ടുള്ള പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നമുക്ക് ക്രേപ്പ് ആണെന്ന് തന്നെ തോന്നില്ല കേട്ടോ. നല്ലൊരു ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഒരു നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡും ബ്ലാക്കും വൈറ്റും ഒക്കെ മിക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു അടിപൊളി ഷെയ്ഡിലാണ് കേട്ടോ. ഒന്ന് ജസ്റ്റ് പൊക്കി കാണിച്ചു തരാം. ഇപ്പം ഡാർക്കിൽ തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രിൻ്റാണിത്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് നമുക്ക് വേറെയും അവൈലബിൾ ആണ്. അത് ഏതൊക്കെയെന്നൊന്ന് കാണാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ചോക്ലേറ്റും ഒരു കാക്കി കളറും ഒക്കെ ചേർന്നിട്ട് മിക്സ് ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിൽ നല്ലൊരു ബ്ലൂവും വൈറ്റും ഒക്കെ മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നേരത്തെ കണ്ട സെയിം പ്രിൻ്റ് തന്നെയാണ്, കളർ ചേഞ്ച് മാത്രമാണ് കേട്ടോ. നോക്കിയാൽ നല്ലൊരു വെറൈറ്റി കളറിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇടയിൽ ഇങ്ങനെ ഒരു ഗ്രീനും അതുപോലെ തന്നെ ഒരു ഗ്രേയും ആഷൊക്കെ ചേർന്നിട്ട് മിക്സ് ആയിട്ട് വന്നിട്ടുള്ള ഷെയ്ഡുകളാണ് കേട്ടോ. ബ്ലാക്കും വന്നിട്ടുണ്ട് കേട്ടോ ഇതിൽ. നല്ല ഇതൊക്കെ കാണാത്ത ഒരു കളറുകളാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എല്ലാ ഷെയ്ഡും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള ഷെയ്ഡുകളാണ് ഈ ഒരു പ്രിൻ്റിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെയും വിഡ്ത് വരുന്നത് 41 inches ആണ്. മീറ്റർ പ്രൈസ് വരുന്നത് 55 rupees തന്നെ. നല്ല സൂപ്പർ ആയിട്ടുള്ള കളറല്ലേ. അപ്പം നമുക്കിനി അടുത്ത കളർ ഒന്ന് കാണാം. ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള കളറുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നേരത്തെ കണ്ടതിലും പിന്നെയും അടിപൊളിയായിട്ടുള്ള നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്. ഇതേ നല്ല ഡാർക്ക് ഷെയ്ഡിൽ തന്നെ വന്നിട്ടുള്ളതാണ്. നല്ലൊരു പ്രിൻ്റാണ് അല്ലേ. ഇത് ഏത് കളറിൽ വന്നാലും ഈ പ്രിൻ്റ് ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതും കൂടെ ഞാനൊന്ന് പൊക്കി കാണിച്ചത് കേട്ടോ. കേട്ടോ നല്ല സൂപ്പർ ആയിട്ടുള്ള കളറാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് പ്രിൻ്റിലേക്ക് പോകാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു വൈറ്റ് ഷെയ്ഡിൽ ഫുള്ളി സ്പ്രെഡ് ആയിട്ടുള്ള പ്രിൻ്റുകളാണ് കേട്ടോ. ഇത് നമുക്ക് ഫുള്ളായിട്ടുള്ള ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്യാനും ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാനും യൂസ് ചെയ്യാമെങ്കിലും ഇപ്പോൾ കൂടുതലായിട്ട് പേര് നമ്മൾ ജിൽബാബ് അതായത് സിംഗിൾ പ്രയർ ഡ്രസ് ഉണ്ടല്ലോ അത് സ്റ്റിച്ച് ചെയ്യാനാണ് കേട്ടോ ഒരുപാട് പേര് എടുക്കുന്നത്. അതിനെടുക്കുമ്പോൾ 4 meter ഒക്കെ എടുക്കാറ്. അതെല്ലാം കുട്ടികളുടെ അളവിലാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും സ്റ്റിച്ച് ചെയ്യാനൊക്കെ വൈറ്റ് ഷെയ്ഡ് ഒരുപാട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു യൂസിന് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ എടുക്കാവുന്നതാണ്. വളരെ ലോ കോസ്റ്റിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൻ്റെ കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ്. അതൊക്കെ ഒന്ന് കാണാം. നെക്സ്റ്റ് വരുന്നതും വൈറ്റ് ബേസിൽ തന്നെ ഈ ഒരു ഫ്ലവേഴ്സിൻ്റെ കളറാണ് കേട്ടോ മാറി മാറി വരുന്നത്. നല്ലൊരു ബ്ലൂ കളർ ഫ്ലവേഴ്സാണ് ഇപ്പോൾ അടുത്തതായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുമെല്ലാം തന്നെ നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ചെറിയ ചെറിയ ഫ്ലവേഴ്സ് വന്നപ്പോൾ ഫുള്ളി ഇങ്ങനെ ഡിസൈൻ ഇങ്ങനെ സ്പ്രെഡ് ആയിട്ടുള്ളതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ടുള്ളതും സെയിം തന്നെ പ്രിൻറ്റും അതുപോലെ തന്നെ ഷെയ്ഡും ഒക്കെയാണ്. അപ്പോൾ ഈ ഒരു ഫ്ലവേഴ്സിൻ്റെ കളർ വീണ്ടും മാറിയിട്ടുണ്ട്. നല്ലൊരു ചോക്ലേറ്റ് പോലത്തെ ഷെയ്ഡൊക്കെയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഡാർക്ക് ഗ്രേ ഷെയ്ഡും ഒക്കെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുമൊക്കെ നമുക്ക് ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ഡിസൈനിലേക്ക് പോകാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് കുർത്തീസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയതും അതല്ല നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാനും പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ ഡിസൈനാണ് കേട്ടോ. എന്താ വെച്ചാൽ ലൈറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ലൊരു റെയർ കളറാണ് കേട്ടോ. നല്ല പേസ്റ്റൽ കളറാണ് വന്നിട്ടുള്ളത്. ഒരു സി എൻ ബ്ലൂവിനോടൊക്കെ സാമ്യമുള്ള ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൽ ഫുള്ളി ഇങ്ങനെ ലൈൻ പോലെ വന്നിട്ടുള്ളത് കൊണ്ട് നമുക്ക് കോട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാനും പറ്റിയ ഒരു ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് അവൈലബിൾ ആണ്. അത് ഏതൊക്കെയെന്ന് നോക്കാം.
നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു ഒനിയൻ ഷെയ്ഡിലാണ്, ലൈറ്റ് ഒനിയൻ ഷെയ്ഡിലാണ് കേട്ടോ പ്രിന്റ് വന്നിട്ടുള്ളത്. ഡാർക്കും വൈറ്റ് ഷെയ്ഡും കൂടെ മിക്സ് ആയിട്ടാണ് ഇതിനകത്ത് പ്രിന്റ് വന്നിട്ടുള്ളത്. ഇതെല്ലാ കളറും തന്നെ നല്ല പേസ്റ്റൽ കളറുകളാണ് കേട്ടോ ഫുള്ളി ഇതിൽ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡിലേക്ക് പോകാം. നെക്സ്റ്റ് വൺ വരുന്നത് ലൈറ്റ് ചിക്കു ഷെയ്ഡിലാണ് കേട്ടോ. അതിലും സെയിം പ്രിന്റും കാര്യങ്ങളും ഒക്കെ തന്നെ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എല്ലാം തന്നെ അമേരിക്കൻ ക്രീം മെറ്റീരിയലാണ്. 41 ഇഞ്ച് വിട്ടും, അതുപോലെ തന്നെ മിഡ് പ്രൈസ് വരുന്നത് 55 rupees ആയിരിക്കും കേട്ടോ. അപ്പം നമുക്കിനി നെക്സ്റ്റ് ഷെയ്ഡിലേക്ക് പോകാം. അപ്പം ഈ ഒരു ഡിസൈനിൽ ലാസ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു ലൈറ്റ് ഒലീവ് ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. ഒലീവ് ഗ്രീനിലും സെയിം ഡിസൈനും കാര്യങ്ങളും ഒക്കെ തന്നെ. അപ്പം നമുക്കിനി നെക്സ്റ്റ് പ്രിന്റിലേക്ക് കടക്കാം. വീണ്ടും ജിൽബാബിന് പറ്റിയ നല്ലൊരു ഡിസൈൻ വന്നിട്ടുണ്ട്. വൈറ്റ് ഷെയ്ഡിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ കളറും അതുപോലെ തന്നെ ഗ്രേയും ഒക്കെ ചേർന്നിട്ടുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫുള്ളി ചെറിയ ചെറിയ ഫ്ലവേഴ്സ് സ്പ്രെഡ് ആയിട്ടുള്ള ഡിസൈൻ തന്നെയാണ്. അപ്പം ഈ ഒരു ഷെയ്ഡിൻ്റെ കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ്. വൈറ്റ് തന്നെ ആയിരിക്കും ബേസ് വരുന്നത്, ഫ്ലവേഴ്സിൻ്റെ കളർ മാത്രമാണ് കേട്ടോ ചേഞ്ച് വരിക. അപ്പം അതൊന്ന് കാണുന്നു. നെക്സ്റ്റ് വരുന്നത് ആ ഗ്രീൻ എന്നുള്ള ഫ്ലവർ നേരെ ചോക്ലേറ്റ് ഷെയ്ഡിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. ഇതേ നല്ല ഡാർക്കായിട്ടുള്ള ഒരു ചോക്ലേറ്റും ലൈറ്റും ഒക്കെ ചേർന്നിട്ടാണ് വന്നിട്ടുള്ളത്. സെയിം പ്രിന്റും അതുപോലെ തന്നെ പ്രൈസും വിടുത്തും ഒക്കെ സെയിം തന്നെ ആയിരിക്കും. അപ്പം നമുക്കിനി നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ലൊരു ബ്ലൂ കളറാണ് കേട്ടോ. ഫ്ലവേഴ്സ് വൈറ്റ് ബേസിൽ തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫ്ലവേഴ്സ് നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്കിനി ഈ ഒരു ഡിസൈനിൽ ഒരു കളറും കൂടെ അവൈലബിൾ ആണ്, അതേതാണ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിങ്ക് കളർ ഫ്ലവേഴ്സ് ആണ് കേട്ടോ. ലൈറ്റും ഡാർക്കും ആയിട്ടുള്ള പിങ്ക് ആണ് ഫ്ലവേഴ്സ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാത്തിലും വന്നിരിക്കുന്ന ഈ ഫ്ലവർ നല്ല അട്രാക്ഷനുള്ള ഫ്ലവേഴ്സ് ആണ് വന്നിട്ടുള്ളത്. എന്നാൽ വൈറ്റ് ബേസിൽ വന്നിട്ടുള്ളത് കൊണ്ട് നമുക്ക് ഓവറായിട്ട് ഫീൽ ചെയ്യില്ല. നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളാണ് കേട്ടോ. അപ്പം നമുക്കിനി നെക്സ്റ്റ് ഡിസൈനിലേക്ക് പോവാം. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ അനിമൽ പ്രിന്റിൽ വന്നിരിക്കുന്ന ഒരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. നമ്മുടെ ക്രീപ്പ് മെറ്റീരിയലിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. മുമ്പും ക്രീപ്പിൽ തന്നെ ഒരുപാട് ഇതിൻ്റെ അനിമൽ പ്രിന്റിൻ്റെ വന്നിട്ടുണ്ട്. അന്നൊക്കെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിരുന്നു. അപ്പം അതേ വീണ്ടും വന്നിട്ടുണ്ട്. അതൊരു യെല്ലോ ഷെയ്ഡും ബ്ലാക്കും കൂടെ മിക്സ് ചെയ്തിട്ടായിരുന്നു അന്നൊക്കെ വന്നിരുന്നത് കേട്ടോ. ഇപ്പം അതേ അതിലും ഒരു വെറൈറ്റി ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ ചേഞ്ചുകൾ അവൈലബിൾ ആണ്. 3-4 types വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ ഫസ്റ്റ് വൺ ആണ് ഈ കാണുന്നത്. നല്ലൊരു പ്രിൻ്റാണ് അല്ലേ, നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ്. നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ടോപ്പ് കുർത്തീസൊക്കെ, കുർത്തീസ് ടൈപ്പ് അല്ല, നോർമൽ ടൈപ്പിലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഏത് മോഡൽ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഫുള്ളായിട്ടുള്ള ഗൗൺ ടൈപ്പൊക്കെ ആണെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയൊരു ഡിസൈനാണ് ഇത് വന്നിട്ടുള്ളത്. അന്നൊക്കെ ഒരുപാട് എല്ലാ ഇൻസ്റ്റഗ്രാമിലും എല്ലാത്തിലും തന്നെ ഈ ഒരു പ്രിൻ്റ് ഒരുപാട് വെറൈറ്റീസ് ആയിട്ട് ടോപ്സൊക്കെ എല്ലാവരും സ്റ്റിച്ച് ചെയ്തിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ആ മോഡലൊക്കെ നോക്കിയിട്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ള ഗൗണും അല്ലെങ്കിൽ ഫ്രോക്കുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയൊരു ഡിസൈനാണ്. അപ്പോൾ നമുക്കിതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള പ്രിൻറ്റുകളൊന്ന് കാണാം. നെക്സ്റ്റ് ഡിസൈൻ ദേ എങ്ങനെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫുള്ളി സ്പ്രെഡ് ആയിട്ടുള്ള ഒറ്റ ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രിൻ്റ് അനിമൽ പ്രിൻറ്റ് സാരി ആയിട്ടും ഒക്കെ ഉപയോഗിച്ചിരുന്നു കേട്ടോ. നോർമൽ പ്ലെയിൻ ആയിട്ടുള്ള ബ്ലൗസൊക്കെ ബ്ലാക്ക് ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടിട്ട് ഇത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സൂപ്പർ ആയിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ഡിസൈൻ നോക്കാം. അപ്പോൾ ഈ ഒരു പ്രിൻ്റ് ഇഷ്ടമാണ്, പക്ഷെ അത്രയും ഡാർക്കായിട്ട് വേണ്ട എന്നുള്ളവർക്ക് പറ്റിയത് സിമ്പിളായിട്ട് ലൈറ്റ് ആയിട്ടാണ് കേട്ടോ ഈ ഒരു ഡിസൈനിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേ നല്ലൊരു പ്രിൻ്റ്, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഇതേ ഓപ്പൺ ആക്കി ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഒരു കളറും കൂടെ അവൈലബിൾ ആണ്, അത് ഇത് നോക്കാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കുറച്ചും കൂടെ വലിയ വലിയ പ്രിൻ്റുകളാണ്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റൗണ്ടഡ് ആയിട്ടുള്ള ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. വൈറ്റ് ബേസിൽ ബ്ലാക്കാണ് ഇങ്ങനെ പ്രിൻ്റുകൾ വന്നിട്ടുണ്ട്. ഇടയിൽ ഇങ്ങനെ റൗണ്ടായിട്ട് ഈ ഒരു ഷെയ്ഡും വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഡിസൈനാണ്. അപ്പോൾ വലിയ പ്രിൻ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയൊരു ഡിസൈനാണ്. നമുക്കിനി വീണ്ടും നെക്സ്റ്റ് പ്രിൻറ്റുകളൊന്ന് കാണാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ നല്ല സ്റ്റാർ വന്നിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ. സ്റ്റാർ നല്ല കുട്ടികൾക്കൊക്കെ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയൊരു ഡിസൈനാണല്ലേ ഈ സ്റ്റാറിൽ വന്നിട്ടുള്ളത്. അപ്പം നല്ല കളറും ആണ് കേട്ടോ, നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനു മുന്നേ ലാവൻഡർ ഷെയ്ഡ് സ്റ്റാർ നമുക്ക് വന്നിട്ടുണ്ട്, പക്ഷേ ലാവൻഡർ ഷെയ്ഡൊന്നും വന്നിട്ടില്ല കേട്ടോ. കുറച്ച് ഡാർക്കായിട്ടുള്ള ബ്ലാക്കും വൈറ്റും വേറെ പീച്ച് അങ്ങനെയുള്ള നേവി ബ്ലൂ അങ്ങനത്തെ കളറൊക്കെ ആയിരുന്നു വന്നിട്ടുള്ളത്. അപ്പോൾ അതെ നല്ലൊരു ലാവൻഡറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ അമേരിക്കൻ ക്രീം മെറ്റീരിയലാണ്. 41 inch വിഡ്ത്ത്, 55 rupees ഇട്ട മീറ്റർ പ്രൈസ് വരുന്നത്. പിന്നെ ബൾക്കായിട്ട് എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യമേ നല്ല വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് കാണുക കേട്ടോ. ബൾക്കായിട്ട് എന്ന് പറയുമ്പോൾ 10 meters നിങ്ങൾ മിനിമം എടുക്കുമ്പോൾ നേരെ ഹോൾസെയിൽ റേറ്റിലേക്ക് മാറുകയാണ് കേട്ടോ പ്രൈസ്. അപ്പം നമുക്ക് ഈ സ്റ്റാർ ഡിസൈനിൻ്റെ കളേഴ്സ് ഏതൊക്കെയെന്നൊന്ന് കാണാം.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു പീച്ച് കളറാണ്. പീച്ച് കളറിൽ വൈറ്റ് ആണ് കേട്ടോ സ്റ്റാർ വന്നിട്ടുള്ളത്. അപ്പോൾ അതേ നല്ല വലിയ സ്റ്റാറും ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ സ്റ്റാർസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു കളറാണ്, കുട്ടികൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഷെയ്ഡാണ്. നല്ലൊരു പീച്ച് കളറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല കളറുള്ളവർക്കും കളർ കുറഞ്ഞവർക്കുമൊക്കെ ചേരുന്ന ഒരു ലൈറ്റായിട്ടുള്ള പീച്ച് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് കളറിലേക്ക് പോകാം. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു ലൈറ്റ് ആയിട്ടുള്ള ചോക്ലേറ്റ് ഷെയ്ഡിലാണ് കേട്ടോ സ്റ്റാർ വന്നിട്ടുള്ളത്. സ്റ്റാറിൻ്റെ കളറ് വൈറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ഷെയ്ഡാണ്, വീണ്ടും വെറൈറ്റി ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു കളറും കൂടെ ഈ ഒരു ഡിസൈനിൽ അവൈലബിൾ ആണ്. അതേ തന്നെ കളർ. നെക്സ്റ്റ് വൺ വരുന്നത് കുട്ടികൾക്കല്ലേ കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡ് വേണമെന്ന് തോന്നുന്നവർക്കൊക്കെ പറ്റിയ നല്ലൊരു സഫയർ ഗ്രീൻ ഷെയ്ഡിലാണ്. വൈറ്റ് തന്നെയാണ് സ്റ്റാർ ഇതിലും വന്നിട്ടുള്ളത്. ഇതിൻ്റെ മെറ്റ് പ്രൈസും കാര്യങ്ങളും ഒക്കെ സെയിം തന്നെ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് പ്രിൻറ്റിലേക്ക് എടുക്കാം. അപ്പോൾ നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു വൈറ്റ് ബേസിൽ തന്നെ റൗണ്ടഡ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് കേട്ടോ സ്പ്രെഡ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതും നമുക്ക് പ്രയർ ഡ്രസ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാനും അതല്ല കുട്ടികൾക്കൊക്കെ ഫ്രോക്കോ അല്ലെങ്കിൽ നോർമൽ കുർത്തീസ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ പറ്റിയൊരു ഡിസൈനാണ്. വൈറ്റ് ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്കൊക്കെ നമുക്ക് നോർമൽ കുർത്തീസ് സ്റ്റിച്ച് ചെയ്യാം. പിന്നെ നമ്മളിവിടെ കുട്ടികൾക്കൊക്കെ കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്തിരുന്നു. ഇതിൻ്റെ കളേഴ്സ് വേറെ ആയിരുന്നു. ഈ ഒരു കളറിന് പകരം ബ്ലൂ ഷെയ്ഡ് വന്നിരുന്നത്. വൈറ്റ് ബേസിൽ തന്നെ ബ്ലൂ ആയിരുന്നു കേട്ടോ അന്ന് ചെയ്തത്. ആ ഒരു ഷെയ്ഡ് ഇല്ല, അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ഡാർക്ക് ഷെയ്ഡും ലൈറ്റ് പീച്ചും ബ്ലാക്കും ഒരു ആഷൊക്കെ അങ്ങനെ പല മിക്സ്ഡ് ആയിട്ടുള്ള കളേഴ്സാണ് കേട്ടോ ഇതിൽ റൗണ്ട് ഡിസൈൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ്റെ ഒരു കളറും കൂടെ അവൈലബിൾ ആണ്. അതേതാണെന്നൊക്കെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് വൈറ്റ് ഷെയ്ഡിൽ തന്നെ നല്ലൊരു ഗ്രേപ്പും ലാവൻഡറും ഒക്കെ ചേർന്നിട്ടാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത് കേട്ടോ കളേഴ്സ് സ്പ്രെഡ് ആയിട്ടുള്ളത്. ഇതും നല്ല ഭംഗിയുള്ള ഷെയ്ഡുകൾ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതും നമുക്ക് കുർത്തീസും അതുപോലെ തന്നെ ജിൽബാബും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ലൊരു കളറാണ് കേട്ടോ വന്നിട്ട്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ഡിസൈൻ കാണാം. നെക്സ്റ്റ് വന്നിട്ടുള്ളതും വൈറ്റ് ബേസിൽ തന്നെയാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. ഫ്ലവേഴ്സ് ആണ്, എന്നാലും ഇത് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ സ്പ്രെഡ് ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഓണിയൻ കളറും അതുപോലെ തന്നെ ബ്ലാക്കും ഈ ഒരു നല്ലൊരു ബ്ലൂ ഷെയ്ഡും ഒക്കെ മിക്സ് ആയിട്ടാണ് ഫ്ലവേഴ്സ് വന്നിട്ടുള്ളത്. നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ വൈറ്റ് ബേസിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതും നമുക്ക് ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ തന്നെ നോർമൽ കുർത്തീസും ഫ്രോക്കും സ്കേർട്ടും അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് അവൈലബിൾ അല്ല, ഇതിൻ്റെ ഒറ്റ കളർ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ഡിസൈൻ കാണാം. നെക്സ്റ്റ് വരുന്നതും നല്ല പേസ്റ്റൽ കളറിലാണ്. വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒലിവ് ഗ്രീനും ഡാർക്ക് ഗ്രീന് ഫ്ലവേഴ്സൊക്കെ വന്നിട്ടുള്ള നല്ലൊരു ഡിസൈനിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഫ്ലവർ തന്നെ പിന്നെ കുറച്ച് ഇങ്ങനെ വള്ളികളൊക്കെ ഫുള്ളായിട്ട് സ്പ്രെഡ് ആയിട്ടുണ്ട്. കൂടാതെ ഇടയിൽ ഇങ്ങനെ ചെക്ക് പോലെ ഒരു ഡിസൈനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല വെറൈറ്റി ആയിട്ടുണ്ട് ഈ ഒരു ലൈറ്റ് ഷെയ്ഡിൽ വന്നപ്പോൾ. ഇതും നമുക്ക് ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ തന്നെ നോർമൽ ടൈപ്പിലുള്ള എന്ത് വേണമെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഡിസൈനാണ് കേട്ടോ മെറ്റീരിയൽ, സെയിം തന്നെ ക്രേപ്പ് മെറ്റീരിയൽ തന്നെ. നല്ലൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ലൈറ്റ് ഷെയ്ഡും ആണ്. അപ്പോൾ ഇതിൻ്റെയും കളേഴ്സ് അവൈലബിൾ ആണ്. അത് ഏതൊക്കെയെന്നൊന്ന് കാണാം. നേരത്തെ കാണിച്ചതിൽ ബേസ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു ലൈറ്റ് ഒലീവും വൈറ്റും കൂടെ ആയിരുന്നു. ഇതിൽ വന്നിട്ടിരിക്കുന്നത് വൈറ്റും സിയൻ ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടാണ്. എന്നിട്ട് ആ സിയൻ്റെ തന്നെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ ഫ്ലവേഴ്സ് വന്നിട്ടുള്ളത്. അതാണ് വ്യത്യാസം വരുന്നത് കേട്ടോ. കളറിൽ വന്നിരിക്കുന്നത് ചേഞ്ച് ആണ് ഞാൻ പറഞ്ഞത്. ബേസ് വളരെ ലൈറ്റ് ആയിരിക്കും, എന്നിട്ട് ഇതിലെ ഫ്ലവേഴ്സ് ആണ് കേട്ടോ ഡാർക്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒനിയൻ ഷെയ്ഡും വൈറ്റും കോമ്പിനേഷനിലാണ്. എന്നിട്ട് ഡാർക്ക് ആയിട്ടുള്ള ഡാർക്ക് ഒനിയൻ എന്നല്ല, കുറച്ച് അതിലും ഡാർക്ക് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ ഇതിൽ ഫ്ലവേഴ്സ് വന്നിട്ടുള്ളത്. ഇടയ്ക്ക് ഒനിയൻ ഷെയ്ഡും വന്നിട്ടുണ്ട്. പിന്നെ നല്ലൊരു ഗ്രേയും ഒക്കെ ചേർന്നിട്ടാണ് ഫ്ലവർ ഒക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ഡിസൈനാണല്ലേ ഈ ഒരു ഷെയ്ഡിലൊക്കെ വന്നപ്പോൾ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കളറും കൂടെ അവൈലബിൾ ആണ്. അതേ തന്നെ കാണാം. നെക്സ്റ്റ് വരുന്നത് വളരെ ലൈറ്റ് ആയിട്ടുള്ള ചിക്കു ഷെയ്ഡും വൈറ്റും കോമ്പിനേഷനിലാണ്. എന്നിട്ട് ഡാർക്ക് ആയിട്ടുള്ള ഒരു ചോക്ലേറ്റ് ഷെയ്ഡും ലൈറ്റ് ചോക്ലേറ്റും ഒക്കെ ചേർന്നിട്ടുള്ള ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ആയിട്ടുള്ള കളറല്ലേ വന്നിട്ടുള്ളത്. നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു കളറൊക്കെ കാണാനായിട്ട്. അപ്പം നമുക്കിനി നെക്സ്റ്റ് കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡാണ് കാണാൻ പോകുന്നത്, അതിലേക്ക് പോവാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. നല്ല ഡാർക്ക് ഒലിവ് ഗ്രീൻ ഷെയ്ഡും പീച്ചും ബ്ലാക്കും വൈറ്റും ഒക്കെ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡിസൈൻ ഇങ്ങനെ ചരിഞ്ഞാണ് കേട്ടോ, ഈ ലൈൻ പോലെ ഇങ്ങനെ ഒരു ഡിസൈനാണ് സ്പ്രെഡായിട്ട് പോയിട്ടുള്ളത്. ഇത് ഇതിനു മുന്നേ നമുക്ക് വന്നിരുന്ന ഐറ്റം തന്നെയാണ്. ഇപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. ഒരുപാട് പേര് പിന്നെ എൻക്വയറി ഉണ്ടായിട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചുകളൊന്ന് കാണാം.
നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പീക്കോ ഗ്രീൻ ഷെയ്ഡും ഒരു ഒനിയന്റെ ഒക്കെ ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡും വൈറ്റും ബ്ലാക്കും ഒക്കെ ചേർന്നിട്ടാണ് കേട്ടോ കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. അപ്പൊ ഇതെല്ലാം തന്നെ നല്ല ഡാർക്ക് ഷെയ്ഡിൽ തോന്നുന്നതാണ്, എന്നാൽ ഭയങ്കര ഓവർ കളറുകളും അല്ല കേട്ടോ, നല്ലൊരു കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതെല്ലാം തന്നെ അമേരിക്കൻ ക്രേപ്പ് മെറ്റീരിയൽ 41 inch വിഡ്ത്ത് 55 rupees ഇട്ട മീറ്റർ പ്രൈസ്. അപ്പൊ നമുക്കിനി നെക്സ്റ്റ് ഷെയ്ഡിലേക്ക് പോവാം. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ല ഡാർക്ക് ആയിട്ടുള്ള ഒനിയൻ ഷെയ്ഡും നല്ലൊരു കോറൽ ഷെയ്ഡ് ഇടയിൽ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഡാർക്ക് ആയിട്ടുള്ള ഒരു ലാവൻഡറും ബ്ലാക്കും വൈറ്റും ഒക്കെ ചേർന്നിട്ട് നല്ല സൂപ്പർ ആയിട്ടുള്ള കളർ കോമ്പിനേഷനിലാണ് കേട്ടോ ഇത് ഓപ്പൺ ആക്കിയിട്ടിട്ടുള്ളത്. അപ്പൊ ഇതും സെയിം തന്നെ ഫാബ്രിക്കും കാര്യങ്ങളും ഒക്കെ. അപ്പൊ നമുക്ക് ഇനി നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡ്, ഡാർക്ക് ആയിട്ടുള്ള ചോക്ലേറ്റ് ഷെയ്ഡും വൈറ്റും ബ്ലാക്കും ഒക്കെ ചേർന്നിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു കോറൽ ഷെയ്ഡിന്റെ ലൈറ്റ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഇടയിൽ സ്പ്രെഡ് ആയിട്ട്. അപ്പൊ നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ് വീണ്ടും കാണിക്കുന്നത്. അപ്പൊ എല്ലാം തന്നെ കുറച്ച് ഡാർക്ക് ഷെയ്ഡിൽ മിക്സ് ആയിട്ട് വൈറ്റ് ഫേസ് ഇടയിൽ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഡാർക്ക് അത്ര ഡാർക്ക് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. അങ്ങനത്തെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് ഇപ്പൊ കണ്ടത്. ഇതെല്ലാം തന്നെ അമേരിക്കൻ ക്രീപ്പ് മെറ്റീരിയൽ ആയിരുന്നു. ഇതിന്റെ എല്ലാത്തിനും തന്നെ മീറ്റർ പ്രൈസ് വരുന്നത് 55 rupees ആയിരുന്നു. വിഡ്ത്ത് 41 inch ആണ് കേട്ടോ. പിന്നെ നമ്മുടെ സൈറ്റിന്റെ അഡ്രസ്സ് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. അപ്പൊ ഇതിന്റെയൊക്കെ ഫോട്ടോസ് സെപ്പറേറ്റ് ആയിട്ട് ആരും വാട്സപ്പിൽ ചോദിക്കില്ല, ടൈം ഇല്ലാത്തത് കൊണ്ടിട്ടാണ്. ഓരോരുത്തർക്കായിട്ട് നമുക്ക് ഫോട്ടോസ് ഇട്ടുതരാൻ പറ്റില്ല. അപ്പൊ സൈറ്റിൽ കയറിയാൽ നമ്മുടെ കയ്യിൽ എന്തൊക്കെ മെറ്റീരിയൽ ഉണ്ടോ, ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല ഓർഗൻസ മെറ്റീരിയലും, അതുപോലെ തന്നെ ഹക്കോബ നമുക്ക് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഹക്കോബ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. അബായ മെറ്റീരിയൽസ് ഒക്കെ ഉണ്ട്. അപ്പം എല്ലാം നിങ്ങൾ കാണുക, എന്നിട്ട് ഇഷ്ടമുള്ളതൊക്കെ ഓർഡർ തരിക. അപ്പം നിങ്ങൾക്ക് സിംഗിൾ പീസ് ആയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കുക, മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 2 meter മതി കേട്ടോ. പിന്നെ അതല്ല നിങ്ങൾക്ക് ബൾക്കായിട്ട് എടുക്കണമെങ്കിൽ 10 meter എങ്കിലും നിങ്ങൾ മിനിമം എടുക്കുകയാണെങ്കിൽ നേരെ ഈ ഇപ്പം പറഞ്ഞ റേറ്റ് നേരെ ഹോൾസെയിൽ റേറ്റ് ആയിട്ട് മാറുന്നതാണ്. അപ്പം ആ ഒരു ഓഫറൊക്കെ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇതുപോലുള്ള കളക്ഷൻസുമായി ഞാൻ വീണ്ടും വരും. ഓക്കെ, ബൈ.